ഹരേ കൃഷ്ണ. കേക്കണ്ടോ മാതാജി? ഹരേ കേൾക്കുന്നുണ്ട് കൃഷ്ണ. കേൾക്കുന്നു. എന്തെങ്കിലും നമ്മുടെ ഇന്റർനെറ്റിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ പറയുന്ന കേട്ടോ. ഞാൻ ചിലപ്പോ അറിയില്ല, എങ്ങനെ എടുത്തോണ്ട് പോവേ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഓർത്തു രാധിക മാതാജിയെ കണ്ടില്ലല്ലോ എന്ന്. അപ്പൊ നോക്കിയപ്പോ ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 17ാമത്തെ ക്ലാസ്, 17ാമത്തെ ചാപ്റ്ററിന്റെ പാർട്ട് 2 എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ പ്രാർത്ഥന തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീ വിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദി കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര ബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ശ്രീ ചൈതന്യ മഹാപ്രഭു കി ജയ്. എല്ലാ വൈഷ്ണവർക്കും എന്റെ പാദ നമസ്കാരം. ഹരേ കൃഷ്ണ. എല്ലാ ശിക്ഷാഗുരുക്കന്മാരുടെയും ദീക്ഷാഗുരുവിന്റെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഇന്നലെ ക്ലാസ്സിൽ എന്താ മനസ്സിലാക്കിയത്? ഭഗവാൻ ശ്രദ്ധാത്രയ വിഭാഗങ്ങൾ, അതായത് ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറയുന്നു പ്രഭുപാദ. അതിന് അതായത് നമ്മൾ ഒരു തരത്തിലും ഒന്നിലും പെടാത്ത കുറെ ആളുകളെ കുറിച്ചും അവര് എങ്ങനെയാണ് ഈ അവരുടെ ഭക്ഷണം, തപസ്, യജ്ഞം, ദാനം, വിശ്വാസം എല്ലാം ഉണ്ട്, ആരാധന, ഇതെല്ലാം കർമ്മം, ഇതെല്ലാം എങ്ങനെയാണ് അവരുമായി ബന്ധപ്പെടുന്നത്, എങ്ങനെയുള്ള ഗുണങ്ങളിൽ കൂടിയാണ് അവരുമായി ഇതെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് ഭഗവാൻ ഈ ഒരു അധ്യായത്തിൽ കൂടെ പറഞ്ഞു തന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ അതിനു മുമ്പ് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ശാസ്ത്രം ഇതമുത്സൃജ്യ വർത്തതേ കർമ്മകാരത, അതായത് ഈ ശാസ്ത്രത്തിനനുസരിച്ചിട്ട് ചെയ്യുന്നവര്. അപ്പൊ ഭഗവാൻ എപ്പോഴും പറയണില്ലേ, വൈദിക ശാസ്ത്രങ്ങളെ നിങ്ങൾ ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ വൈദിക ശാസ്ത്രങ്ങളെ പിന്തുടർന്ന് വേണം നമ്മൾ ഓരോന്ന് ചെയ്യാനായിട്ടെന്ന് ഭഗവാൻ പറയണത്. എന്തിനാണ്? വൈദിക ശാസ്ത്രങ്ങൾ അനുസരിച്ചിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ ആ ഒരു ചിട്ടയിൽ കൂടെ ജീവിക്കും. അതായത് നമ്മളെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ ദൈവവിശ്വാസത്തോടു കൂടെ ചെയ്യുമ്പോൾ നമ്മുടെ തെറ്റുകളെ നമ്മൾ കുറയും. തെറ്റുകൾ ചെയ്യും, അല്ല മനുഷ്യനാണല്ലോ, തെറ്റുകൾ സംഭവിക്കാം. പക്ഷെ ആ തെറ്റുകളുടെ ആഴം കുറയും. അല്ലെങ്കിൽ തെറ്റുകൾ തന്നെ നമ്മളൊക്കെ ചെയ്യാൻ പണ്ടൊക്കെ ആലോചിച്ചു നമുക്കറിയാലോ, നമ്മുടെ മുത്തച്ഛന്മാരൊക്കെ അതേപോലെ തന്നെ അത്രയും ഉള്ളവരൊക്കെ ആ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വാക്ക് മാറ്റും. നമ്മളിപ്പോ എന്താ ചോദിക്കുക, സിനിമയിലൊക്കെ കേൾക്കുന്ന ഡയലോഗാണ് അല്ലെ, വാക്കല്ലേ മാറ്റാൻ പറ്റുള്ളൂ എന്ന്. പക്ഷെ വാക്കിന് അത്രയും വില കൊടുത്തിരുന്ന ഒരു നാടായിരുന്നു നമ്മുടെ നാടൊക്കെ. അതുപോലെ തന്നെ ആവശ്യമില്ലാണ്ട് ഒരാളുടെ സാധനങ്ങൾ എടുക്കില്ല, ഒരാളുടെ ഒരു തേങ്ങ വീണ് കിടന്നാലും കൂടെ ഒന്നും എടുക്കില്ല. അത്ര സത്യസന്ധമായിട്ടും സ്നേഹത്തോടും സമാധാനത്തോടും കൂടെ ജീവിച്ചിരുന്നതായിരുന്നു നമ്മുടെ നാട്ടില്. പക്ഷെ പലതരത്തിലുള്ള എന്താ പറയാ ആളുകളുടെ വരവും അതിൻ്റെതായ സ്വാധീനവും പിന്നെ പണത്തിന്റെ സ്വാധീനം, അങ്ങനെ പലതും നമ്മുടെ മൂല്യച്യുതി വരുത്തി നമ്മുടെ. അപ്പൊ അതെന്തുകൊണ്ടാ പറഞ്ഞത്? നമ്മൾക്ക് നമ്മുടെ ശാസ്ത്രത്തിനെ നമ്മൾക്ക് അറിയില്ല, നമ്മൾ നമ്മുടെ ശാസ്ത്രം പിന്തുടരാറുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ കൃഷ്ണാവബോധം ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മള് എല്ലാവരും ഞാനും ഭഗവത്ഗീത വായിച്ചിട്ടൊക്കെ ഉണ്ടില്ല എന്നൊന്നും പറയണില്ല. ഭഗവത്ഗീത വായിച്ചു എന്നല്ലാണ്ട്
ഇങ്ങനെയൊക്കെയാണ് ഭഗവത്ഗീത വായിക്കേണ്ടതെന്നും ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കേണ്ടതെന്നും മനസ്സിലായത് പ്രഭുപാദയുടെ യഥാരൂപം പഠിച്ചപ്പോഴാണ്. അപ്പൊ യഥാരൂപം പഠിച്ചപ്പോൾ ഇപ്പൊ നമ്മൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹം പോലെ ഇത് മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് ഓരോരുത്തരിലേക്കും ഒരു കുഞ്ഞു പോലും വിടാണ്ട് എപ്പോ കൃഷ്ണാബോധത്തിലേക്ക് എത്താൻ സാധിക്കണോ അന്നത്തോടുകൂടി ഈ ലോകം മുഴുവനും സന്തോഷവും സമാധാനമായിരിക്കും. കാരണം അല്ലാണ്ട് തന്നെ ചെറിയ സ്ഥലത്ത് കൃഷ്ണാബോധത്തിലുള്ള ആൾക്കാർ എന്താ ഡാൻസും സന്തോഷവും. കാരണം നമ്മൾ ആവുന്നത് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നോക്കില്ല. നമുക്കറിയാം അല്ലെ, ഓരോരുത്തരുടെ കുറ്റങ്ങൾ നമ്മൾ നോക്കിയാൽ അതൊക്കെ നമ്മുടെ കർമ്മത്തിലേക്ക് വരും. അപ്പൊ എന്താ അവര് ചെയ്യണത് അവര് ചെയ്തോട്ടെ, അത് അവരുടെ ഇഷ്ടം, അവരുടെ കർമ്മം, നമുക്കൊന്നും ചെയ്യാനില്ല അതില്. മാക്സിമം നമ്മൾ ആരെയും പറ്റി കുറ്റം പറയാണ്ടിരിക്കുക, ആരുടെയും കുറ്റങ്ങൾ കാണാണ്ടിരിക്കുക. ഇതൊക്കെ നമ്മൾക്ക് കൃഷ്ണാവബോധത്തിൽ പരിശീലിക്കാൻ അത്യാവശ്യമാണ്. നമുക്കറിയാം, നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പല കാര്യങ്ങളും കാണാൻ പറ്റും. അത് ചെയ്തോട്ടെ, അത് അവരുടെ കർമ്മം, അവര് ചെയ്യണു. നമ്മൾ അതിൽ ഇടപെട്ട അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടോ നമ്മളായിട്ട്, അതായത് നമ്മൾ ഓരോരുത്തരും സ്വയം നമ്മളെ മാറ്റാനായിട്ട് ശ്രമിച്ചാൽ നമുക്ക് തന്നെ നമ്മുടെ സന്തോഷം അറിയാൻ പറ്റും. നമുക്ക് കുറെ കഴിയുമ്പോൾ ഇങ്ങനെയുള്ളതൊന്നും കേൾക്കാൻ തന്നെ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇനി അഥവാ എന്ന് നമ്മൾ പറഞ്ഞാൽ തന്നെ പിന്നെ ആലോചിക്കും നമുക്ക് എന്ത് പോയില്ലേ. അങ്ങനെ വിചാരിച്ച് വിടുമ്പോൾ നമ്മുടെ തന്നെ മനസ്സിനെ നമുക്ക് കുറെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. അത് എന്താവും, അത് നമ്മുടെ ഒരു സ്വഭാവമാവും. അപ്പൊ നമ്മൾ പരദൂഷണം പറച്ചിലൊക്കെ നിർത്തും. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ വൈദിക കർമ്മങ്ങളെ ഫോളോ ചെയ്യുന്ന വിധവും അല്ലാത്തവരെയും കുറിച്ച് ഭഗവാൻ നമുക്ക് 16ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 17ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ആഹാരത്തിനെ കുറിച്ചും അതേപോലെ സത്വരജസ് തമസുള്ള ആഹാരം, ദാനം, യജ്ഞം, അല്ലെ, ഇത്രയും കാര്യങ്ങളാ. വിശ്വാസം, പിന്നെ സത്വഗുണം, രജോ ഗുണം, വിശുദ്ധ സത്വം, അത് ആ ഭഗവാനെ മാത്രം കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. ബാക്കിയെല്ലാം പലതരത്തിലുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ചുള്ള സത്വം, രജസ്, തമസ്, ഇതിനെ കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇന്ന് നമുക്ക് ഭഗവാൻ എന്താണ് പറഞ്ഞു തരുന്നത് നോക്കാം. 14ാമത്തെ ശ്ലോകം തൊട്ടാണ് നമുക്ക് നോക്കേണ്ടത്. ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. മാതാജി കാണുന്നില്ലേ? മാതാജി കാണുന്നുണ്ട് മാതാജി, കണ്ടു. മാതാജിയുടെ ഇന്റർനെറ്റിന്റെ ആണോ അത് എന്റെ ഇന്റർനെറ്റിന്റെ ആണോ? അല്ല, മാതാജിന്റെ അല്ല, മറ്റേ മാതാജിന്റെ ആണ്. മുറിഞ്ഞു വരുന്നുണ്ട്. അറിയില്ല, എന്റെ ഇന്റർനെറ്റിന് ഇവിടെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഇന്നലെയൊക്കെ പറയണ്ടായിരുന്നു ഇവര്, കേൾക്കണില്ല. ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഇതുവരെ കണ്ടു അല്ലെ, എന്താ പറയാ, യജ്ഞങ്ങള് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന്റെ തന്നെ സത്വം, രജസ്, തമസിനെ കുറിച്ച് നമ്മൾ കണ്ടു. ഇനി ഇവിടെ 4ാമത്തെ വിഭാഗം തപസ്, വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ്, എങ്ങനെയാണ് നമ്മൾ തപസ് ചെയ്യണത്. ഈ സത്വ, രജസ്, തമസിൽ വരുമ്പോൾ ആ തപസ് എങ്ങനെയുള്ളതായിരിക്കണം എന്നാണ് ഇവിടെ പറയാൻ പോണത്. നമുക്ക് നോക്കാട്ടോ. ശ്രദ്ധാവിഭാഗങ്ങൾ ശ്ലോകം 14 തൊട്ട് 16 വരെ. ശാരീരികവും വാഗ്മയവും മാനസികവുമായ തപസ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആദ്യത്തെ ശ്ലോകം നമുക്ക് പഠിക്കാം. ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യ ഹിംസാച്ച ശാരീരം തപ ഉച്യതേ. അപ്പൊ ശാരീരികമായ തപസ് എങ്ങനെയാണെന്നാണ് പറയണത്. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പോ 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? എന്താ, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും
വാക്കുകൊണ്ടും. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ആദ്യം ശരീരം കൊണ്ടുള്ള തപസ്സിനെ കുറിച്ച് പറയണം. എന്താ ശരീരം കൊണ്ടുള്ള തപസ് പറയണത്? പരമപുരുഷൻ ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അതായത് നമ്മളെക്കാൾ മുതിർന്നവരെ, അല്ലെങ്കിൽ നമ്മുടെ ഗുരുനാഥൻ, നമ്മുടെ ശിക്ഷാഗുരുക്കന്മാര്, അങ്ങനെയുള്ള ദീക്ഷാഗുരു നമ്മുടെ അന്യാചാര്യൻ തന്നെയാണല്ലോ. അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ നമ്മൾ വീണ് നമസ്കരിക്കണം എന്നാ പറയാ. വൈഷ്ണവരെ കാണുമ്പോൾ വീണ് നമസ്കരിക്കണം എന്നാ പറയാ. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ നമസ്കരിക്കുക, അവരെ ബഹുമാനിക്കുക. കണ്ടില്ലേ ആ കുട്ടി വന്നിട്ട് പ്രഭുപാദയുടെ കഴുത്തിൽ മാല ചാർത്തണത്? അതുപോലെ തന്നെ ഭഗവാന് ചാർത്തിയ മാല ചാർത്തിക്കുക. അതെല്ലാം നമ്മൾ ശാരീരികമായിട്ട് ചെയ്യണതാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു അമ്പലത്തിൽ ചെന്നാൽ ആദ്യം തന്നെ നമ്മള് സ്ത്രീകളാണെങ്കിൽ പഞ്ചംഗ നമസ്കാരം, പുരുഷന്മാരാണെങ്കിൽ ദണ്ഡ നമസ്കാരം. അപ്പൊ ദണ്ഡ് പോലെ അങ്ങോട്ട് നമസ്കരിക്കണം എന്നാ പറയാ. അപ്പൊ അത് മാത്രല്ല, നമ്മുടെ അവിടെ നമ്മളെക്കാളും ഉന്നതര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വേറെ ഒരു ഇതിലല്ല പറയണത്, നമ്മളെക്കാളും ഉയർന്ന വൈഷ്ണവരുണ്ടാവും. ഇപ്പൊ മഹാരാജാക്കന്മാര്, മഹാരാജ് എന്നാണ് നമ്മൾ പറയാ. സാധാരണ ആൾക്കാരെ നമ്മൾ പ്രഭു എന്ന് പറയും. സാധാരണ നമ്മളെ മാതാജി എന്ന് പറയുന്ന പോലെ തന്നെ അവരെ പ്രഭു എന്ന് പറയും. അതിലും ഉയർന്ന തരത്തില് സന്യാസം സ്വീകരിച്ചിട്ടുള്ളവരെ നമ്മള് മഹാരാജ് എന്ന് പറയും. അപ്പൊ അങ്ങനെ ചില ആളുകളൊക്കെ നമ്മളിപ്പോ അമ്പലങ്ങളിലൊക്കെ കാണാൻ പറ്റും കേട്ടോ. എല്ലായിടത്തൊന്നും അങ്ങനെ കാണാൻ പറ്റണമെന്നില്ല. ഇസ്കോൺ അമ്പലങ്ങളിലും അതിൽ ഇസ്കോണിന്റെ പ്രത്യേകിച്ചുള്ള ചില സെന്ററുകളിലൊക്കെ നമുക്ക് അങ്ങനെ കാണാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ വിശേഷപ്പെട്ട ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോ അവരുടെ പ്രായം ചിലപ്പോൾ നമ്മളെക്കാളിലും, ഇപ്പൊ ഞാൻ എന്നെ കുറിച്ച് തന്നെയാ പറയണേ, എന്നെക്കാളും പ്രായം കുറഞ്ഞവരൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ അവരെ കാണുമ്പോൾ നമസ്കരിക്കും. കാരണം അവര് ആധ്യാത്മിക തലത്തില് ഉയർന്നു നിൽക്കുന്നവരാണ്. പിന്നെ പറയണത് എന്താണ്? നമ്മള് അവരെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അവരെ നമ്മള് എന്താ പറയാ, വേണ്ട പോലെ സത്കരിക്കുക. അതേപോലെ അവരെ നമ്മളെ നമസ്കരിക്കുക, അവരൊക്കെ ഇരിക്കാൻ ഒരു പീഠം കൊടുക്കുക. പിന്നെ അത്രയും ഉയർന്ന മഹാരാജാവാണെങ്കിൽ അവരുടെ കാല് കഴുകി നമ്മള് എല്ലാവരും ആശുദ്ധി ചെയ്യുക. അതേപോലെ തന്നെ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുത്തിട്ട് അവരുടെ ആ പ്രസാദം, മഹാപ്രസാദം എന്നാ പറയാ, അവര് കഴിച്ചതിന്റെ ബാക്കി അതൊക്കെ എടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ അവരെ ചെയ്യാം. അതുപോലെ നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾ വിചാരിക്കുന്നുണ്ടാവുമ്പോ, ഞാനിപ്പോ വന്നു ഇതെല്ലാം കേട്ടു പക്ഷെ അവര് മുഖാന്തരാണ് നമ്മളിവിടെ വന്നത്. നമ്മൾ ഈ ലോകത്ത് വന്നത് ആ അച്ഛന്റെയും അമ്മയുടെയും മാത്രം ഒരു കഷ്ടപ്പാടിന്റെയും കൂടെയാണല്ലേ. എല്ലാവർക്കൊന്നും വളരെ എന്താ പറയാ ഭയങ്കര ഉയർന്ന ഇതിലൊന്നും ആയിക്കൊള്ളണമെന്നില്ല. വളരെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർക്ക് നമ്മളെ വളർത്താൻ പറ്റിയിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാടുകൾ കൊണ്ട് അവര് ചിലപ്പോൾ നമ്മളെ കുറെ അധികം ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ അടിക്കുകയോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം അവരുടെ ആ മാനസിക നില എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ കുട്ടികൾ നമ്മുടെ മാനസിക നിലയിൽ ഇരുന്നിട്ടാണ് ഓരോന്ന് അറിയുന്നത് അല്ലെ. അങ്ങനെയുള്ളവരുണ്ടാവും. അല്ലെങ്കിൽ അത്രയും ശ്രദ്ധിച്ച് വളർത്തിയിട്ടുള്ള അച്ഛനമ്മമാരുണ്ടാവും. അതേപോലെ തന്നെ വേണ്ടാണ്ട് മക്കളുണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടാവുമ്പോഴും ശാസ്ത്രങ്ങൾ പറയണത് എന്താ വെച്ചാൽ, ഈ ലോകത്തേക്ക് നമുക്ക് വരാൻ ഒരു വഴിയായത് ആ അച്ഛനും അമ്മയാണ്. അപ്പൊ അവരെ നമ്മള് നിന്ദിക്കരുത്, മനസ്സിലായി? അവരെ നമ്മൾ ഒരിക്കലും അവഹേളിക്കരുത്, നിന്ദിക്കരുത്. അവർക്ക് വേണ്ടത് നമ്മളാൽ കഴിയണത് എന്താന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പൊ നമുക്ക് വേറെ സഹോദരന്മാരൊക്കെ ഉണ്ടാവാം, അവർക്കൊന്നും ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ല, ചെയ്യണ്ട. നമ്മളെ കൊണ്ട് പറ്റണത് നമ്മൾ ചെയ്യും. അതിപ്പോ നമുക്ക് എല്ലാം ഇട്ടിട്ട് ചെയ്യണം എന്നല്ല, അവരെ നോക്കുക എന്നുള്ളത് നമ്മുടെ കുട്ടികളെ നോക്കണ പോലെ ഒരു കടമയാണ്. നമ്മുടെ ഒരു കടമയാണത്. ആ കടമ നമ്മൾ ചെയ്യുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുക, അത്യാവശ്യം വേണ്ട ഡ്രസ്സ് കൊടുക്കുക. അതിന് ആവശ്യമില്ലാത്തവരാണെങ്കിൽ അവർക്ക് ഡ്രസ്സ് മാത്രം മതി, അവർക്ക് ഭക്ഷണം നമ്മൾ ചെല്ലുമ്പോൾ അവർക്ക് നല്ല ഭക്ഷണമൊക്കെ അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്യണതാണല്ലോ. അല്ലാണ്ട് വളരെ കഷ്ടപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കണതിന്റെ ഒരു ഓഹരി അവർക്കും കൂടെ കൊടുക്കുക. അതേപോലെ തന്നെ നമ്മള് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ ഒരു ഡ്രസ്സ് എൻ്റെ അമ്മയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ അച്ഛന്, അവർക്ക് എന്ത് സന്തോഷമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കും. അപ്പൊ അങ്ങനെ ഇപ്പൊ സുഖമില്ലാണ്ട് വന്നാൽ അവരുടെ അടുത്ത് കുറച്ച് നേരം ഇരിക്കുക. ഇപ്പൊ നേരത്തെ നമ്മുടെ ഇവിടെ ഒരു മാതാജി പറഞ്ഞില്ല, എൻ്റെ അമ്മയ്ക്ക് വയസ്സ് ഇത്രയായി, ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തിരിക്കുകയായിരുന്നു എന്ന്. അപ്പൊ ആ അതൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ ഇനിയിപ്പോ നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെ. ചെയ്യാൻ പറ്റുന്ന സമയത്ത് നമ്മൾ ചെയ്യാം. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് നമ്മൾ സങ്കടപ്പെടാണ്ട് ചെയ്യേണ്ട സമയത്ത് അമ്മയോടായാലും അച്ഛനോടായാലും പറ്റുന്ന പോലെ നമ്മൾ ചെയ്യാം. അതൊക്കെ നമ്മുടെ വൈദിക കർമ്മങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്.
പിന്നെ എന്താ പറയണത്, ദേഹശുദ്ധി. രാവിലെയും വൈകുന്നേരവും കുളിക്കുക. പിന്നെ നമ്മള് വൈഷ്ണവര് എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി കൂടെ വ്യത്യാസമുണ്ട്. അതായത് നമ്മള് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് ശുദ്ധാവും, അങ്ങനെയൊക്കെ വേണം. ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ സന്യാസിമാരൊക്കെ കുളിക്കും. അല്ല ഇവര് ഗൃഹസ്ഥരാണെന്നുണ്ടെങ്കിൽ ആ ക്ലൈമറ്റിനനുസരിച്ചിട്ട് കുളിക്കാന്ന് വെച്ചാൽ തല കുളിക്കണമെന്നില്ല, മേല് കഴുകി തലയൊക്കെ ഒന്ന് ശുദ്ധാക്കി അങ്ങനെ വരിക. അപ്പൊ അതേപോലെ ലാളിത്യം. കാരണം നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും ഭഗവാന്റെ അത്ര ഒന്നും നമുക്കൊന്നും ഉണ്ടാവില്ലല്ലോ. ഭഗവാൻ തന്നിട്ടുള്ളതിന്റെ ഒന്ന് ഭഗവാന്റെ ഒക്കെ ഒരു അംശത്തിന്റെ അംശം പോലും ഇല്ല അല്ലെ നമുക്കൊന്നും. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുക, ഞാൻ എന്തോ വലിയ പണക്കാരനാണ്, ഞാൻ ഭയങ്കര കാറ് വെച്ചിട്ടുണ്ട്, ഭയങ്കര വീട് വെച്ചിട്ടുണ്ട്, എനിക്ക് കുറെ എന്താണ് ആൾക്കാരുണ്ട്, ബാൾബലുണ്ട്, എന്റെ ബന്ധുക്കൾ എന്റെ കൂടെയാണ്, എന്റെ സുഹൃത്തുക്കൾ എന്റെ കൂടെയാണ്, എന്റെ മകൻ ഇന്ന നിലയിലാണ്. ഭൗതികമായിട്ട് എത്ര ഉണ്ടെങ്കിലും അതെല്ലാം ഭഗവാന്റെ മുമ്പില് ഒന്നുമില്ല എന്നുള്ള ആ ഒരു ലാളിത്യത്തോടു കൂടെ. പിന്നെ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ നമ്മള് കല്യാണം കഴിച്ചാലും നമ്മൾ ബന്ധപ്പെടുക എന്നൊക്കെ പറയണത് വളരെ നിയന്ത്രിച്ച് എല്ലാം ഭഗവാന് വേണ്ടി മാത്രമായിട്ടായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും ജീവിതം. പിന്നെ എല്ലാവർക്കും അറിയാം അഹിംസ, ഹിംസിക്കാണ്ടിരിക്കുക. എന്തിനാ? വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും പിന്നെ ശരീരം കൊണ്ടും ഒരു ജീവിയെ പോലും നോവിക്കാണ്ടിരിക്കാനാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം. പക്ഷെ നമ്മൾ അറിയാണ്ട് എത്രയോ ജീവികളെ നമ്മൾ ഉപദ്രവിക്കേണ്ടെന്നറിയോ? അതിപ്പോ നമ്മൾ ചോദിക്കുക എങ്ങനെയാണെന്ന് അല്ലേ? നമ്മൾ നടന്നു പോകുമ്പോൾ വഴിയിൽ എത്ര ഉറുമ്പുകൾ നമ്മുടെ കാല് കണ്ട് ചവിട്ടി മരിക്കുന്നുണ്ട്. നമുക്ക് നിസ്സാരമായിരിക്കും, പക്ഷെ ആ ഉറുമ്പിന് വലിയ പർവ്വതം മരണ പോലെയായിരിക്കും നമ്മുടെ കാല് കാണുമ്പോൾ. പാവം അതിന് ഓടാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക ആ അവസ്ഥ. ആ ഉറുമ്പിന്റെ സ്ഥാനത്ത് നിന്ന് ചിന്ത ചെയ്താലേ അതിന്റെ വിഷമം നമ്മൾ അറിയുള്ളൂ. കേൾക്കുമ്പോ നമുക്ക് ചിരി വരുന്നുണ്ടാവും, പക്ഷെ നമുക്ക് അറിയുമ്പോൾ നമുക്കുള്ള ഒരു വിഷമം, ഒരു വലിയ കല്ല് വരുന്നത് കാണുമ്പോൾ നമുക്കുള്ള എന്താണോ വിഷമം അതേപോലെ ആ ഒരു ജീവിക്കുണ്ട്. പക്ഷെ ഇതൊക്കെ നോക്കിയാൽ നമുക്ക് നടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. അതിനാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ ചെയ്ത പാപങ്ങളെല്ലാം ഇല്ലാണ്ടാവാനായിട്ട്. അപ്പോ അങ്ങനെ ശരീരം കൊണ്ട്, പിന്നെ വാക്കുകൊണ്ട് ഒരാളെ പറ്റുന്നത്രയും നമ്മള് മുറിവ് ഏൽപ്പിക്കാണ്ടിരിക്കുക മനസ്സിന്. ഇപ്പൊ നമ്മളൊക്കെ പല തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റിനുണ്ടാവും. ഞാനൊന്ന് പറഞ്ഞു തരാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. നമ്മൾ ചില ആൾക്കാർക്ക് ഒരു സ്വഭാവമുണ്ട്, കുത്തി കുത്തി ചോദിക്കും. അപ്പൊ അതെന്തായി, ഇതെന്തായി, നിന്റെ ഭർത്താവിന് ജോലിയില്ലേ? ഇപ്പൊ വീട്ടിലിരിക്കുന്ന കാണാലോ. അയാള് ജോലിക്ക് പോയാലും ഇല്ലെങ്കിലും നമ്മളല്ലല്ലോ അവർക്ക് ചെലവിന് കൊടുക്കണേ. പിന്നെ നമ്മൾ എന്തിനാ അത് അറിയണത്? അതങ്ങനെ വിടുക. അവർക്ക് പറയാനുണ്ടെങ്കിൽ അവർ പറയും, അവർക്ക് പറയാനില്ലെങ്കിൽ അവർ പറയണ്ട. പിന്നെ ചില ആൾക്കാർക്കുള്ള ഒരു കുഴപ്പമാണ്, അസുഖം വന്നിട്ടുണ്ടെങ്കിൽ കുത്തി കുത്തി ചോദിക്കും അസുഖം എന്തായി എന്തായി. ചിലവർക്ക് അത് പറയാനേ ഇഷ്ടമുണ്ടാവില്ല, എനിക്ക് ഇന്ന അസുഖമാണെന്ന്. പിന്നെ എന്തിനാ നമ്മൾ വേറൊരാളെ വിഷമിപ്പിക്കണേ? നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് ജീവിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ജീവിക്കാൻ പറ്റണം. പറ്റിയാൽ ഒരുപക്ഷെ സമൂഹത്തിൽ നിന്ന് നമുക്ക് ഒന്ന് മാറി നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ആവും, അവർക്ക് ഫീൽ ആവും. പക്ഷെ നമ്മുടെ മനസ്സിനൊരു സന്തോഷമാണ്, കാരണം നമ്മൾ ഒരാളെയും വിഷമിപ്പിക്കണില്ല. വാക്കുകൊണ്ട് മനസ്സിലും ചിന്തിക്കാണ്ടിരിക്കുക, നന്നായേ ഉള്ളൂ. പുറത്തൊക്കെ വളരെ നല്ല ആളായിട്ട് നിന്നിട്ട് അസലായേ ഉള്ളൂ അവർക്ക് അങ്ങനെ വന്നത്. അതൊക്കെ വളരെ തെറ്റാണ്. നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. അവരത് എന്തെങ്കിലും ചെയ്തോട്ടെ, അത് അവരുടെ ഇഷ്ടം. നമ്മൾ ആ വശത്തേക്കേ പോവാൻ നിൽക്കണ്ട. അങ്ങനെ നമ്മളെ ട്രെയിൻ ചെയ്യാം. നമ്മളെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ അതൊരു സ്വഭാവമായിട്ട് മാറും. പിന്നെ മറ്റുള്ളവർ കൂടെ പറയും, ആ മാതാജി നല്ലൊരു ഇതാണ് കേട്ടോ, ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിനും വരുന്നില്ല. അങ്ങനെ നമ്മൾക്ക് ആവാനായിട്ട് സാധിക്കണം. സാധിച്ചാൽ നല്ലത്. അതൊക്കെ നമ്മൾക്ക് ഭഗവാന്റെ അടുക്കാനുള്ള വഴികളാണ്. പിന്നെ ഇവിടെ വേറെ പറയണത് എന്താ? 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം. പ്രിയാന്നാട്ടോ, ഇത് തെറ്റാണ്. പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചെയ്വ വാഗ്മയം തപ ഉച്ചതേ. ഇനി വാക്കുകൊണ്ടുള്ള തപസ് അതെങ്ങനെയാണ്? സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയമായ തപസ്. അതായത് നമ്മളിപ്പോ വേദമന്ത്രോച്ചാരണം എന്ന് ഭഗവാൻ അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമുക്ക് ചൈതന്യ മഹാപ്രഭു വന്നിട്ട് പറഞ്ഞത് എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. അത് നമ്മൾ ദിവസവും 16 മാലയെങ്കിലും ജപിക്കണം എന്നാണ് പറയണത്. ഇനി ഇത്രയും ദിവസമായിട്ട് നമ്മൾ ജപിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മുതലെങ്കിലും എല്ലാവരും ജപിക്കാനായിട്ട് പരിശ്രമിക്കുക. കാരണം അത് മാത്രമേ നമുക്ക് ആകെ ഉള്ളൂ. പിന്നെന്താ?
മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാക്കാത്ത വിധത്തില് സംസാരിക്കും. ഇപ്പൊ നമ്മൾ ഇതെല്ലാം പറഞ്ഞു അല്ലെ, വാക്കുകൊണ്ടുള്ള തപസ് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു. പിന്നെ കേൾക്കുമ്പോ അവർക്ക് സത്യം നമ്മൾ പറയേണ്ടതാണോ, നമ്മൾ മാക്സിമം സത്യം പറയാ. നമുക്ക് പറയാൻ പറ്റാത്താണെങ്കിൽ നമ്മൾ അവിടുന്ന് ഒഴിഞ്ഞു മാറുക, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക. ഇനി നമുക്ക് ഇഷ്ടമില്ലാത്തവരുടെ അടുത്താണെങ്കിൽ നമ്മൾ ആവശ്യമില്ലാത്ത വർത്താനം പറയാനും നിൽക്കാണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വാഗ്മയമായ തപസ്. അതും ഒരു തപസ്സാണ്. കാരണം ഇതിനൊക്കെ കുറെ പ്രശ്നം, നമുക്ക് കുറെ എന്താ പറയാ ട്രെയിൻ ചെയ്തെടുക്കാനുണ്ട് നമ്മളെ തന്നെ. പിന്നെ 16-ാമത്തതില് മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേത് തപോ മാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. അപ്പോ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, ആരാണ്, ഒന്ന് ശുകദേവ ഗോസ്വാമിയും ഒന്ന് വ്യാസമഹർഷിയാണ് പറഞ്ഞത്. ഈ സ്ത്രീകള് ഈ അവിടെ കുളിച്ചോണ്ടിരിക്കുമ്പോ ശുകദേവ ഗോസ്വാമി 16 വയസ്സിലെ നല്ല ചെറുപ്പക്കാരനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു പയ്യൻ, നല്ല പയ്യൻ എന്ന് പറയാൻ പറ്റില്ല, കൃഷ്ണഗുരുവാൻ നല്ല ഒരു തപസ്യായിട്ടുള്ള ഒരു തപസ്യാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പോണ സമയത്ത് സ്ത്രീകള് അവര് കുളിച്ചോണ്ടിരുന്നു, അവർക്കൊന്നും തോന്നിയില്ല, അവരങ്ങനെ തന്നെ നിന്ന് കുളിച്ചു, അദ്ദേഹം പോയി. പക്ഷേ പുറകിൽ വ്യാസമഹർഷി വന്നപ്പോഴേക്കും അവര് ചാടി എണീറ്റ് ഡ്രസ്സ് കൊണ്ട് അവരുടെ ദേഹം മറച്ചു. അതെന്തുകൊണ്ടാണെന്നാ പറയണതെന്ന് വെച്ചാല് ആ തപസ്സില് അത്രയും ഉയർന്ന നിലയിലാണ് ശുകദേവ ഗോസ്വാമി. അദ്ദേഹം ഒരു തരത്തിലുള്ള ആവശ്യമില്ലാത്തൊരു ദൃഷ്ടി പോലും വരില്ല. മറ്റേ അതേസമയം വ്യാസമഹർഷി ഒരു ഗൃഹസ്ഥനാണ്. വ്യാസദേവനെ കണ്ടപ്പോഴേക്കും അവർക്ക് വ്യാസദേവൻ അത്രയും പരിശുദ്ധമല്ല എന്നായിരിക്കും അതിന്റെ അർത്ഥം അല്ലെ. അപ്പൊ അതും നമ്മുടെ തപസ്സാണ്. നമ്മൾ ആ ആത്മസംയമനം എന്ന് പറയുന്നതാണ് അവിടെ നമ്മൾ കാണുന്നത്. അത്രയും ഉയർന്ന നിലയിലാണ് ശുകദേവ ഗോസ്വാമി. ആ സ്വഭാവശുദ്ധി, മൗനം, ഒന്നും ആവശ്യമില്ലാണ്ട് സംസാരിക്കില്ല, അങ്ങനെ ആ സൗമ്യത എല്ലാം അതിൽ വരികയാണ്. അതെല്ലാം വാഗ്മയമായ അതും മാനസികമായ തപസ്. പിന്നെ എന്താ അവിടെ കാണുന്നത്? 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരേ അഫലാകാംക്ഷിഭിർയുക്തേ സാത്വികം പരിചക്ഷതേ. അപ്പൊ ഈ 3 വിധത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ എന്നിട്ട് പറയാണ്, ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അതിനെ സാത്വികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ഈ തപസ് 3 തരത്തിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ കാണിക്കുന്നത് ഒന്ന് വൃന്ദാവന പരിക്രമം, പിന്നെ ഒന്ന് ഗോവർദ്ധന പരിക്രമം, ഒന്ന് മായാപൂർ പരിക്രമം. അപ്പൊ മായാപൂര് നവദ്വീപ് എന്ന് പറയും. ഈ നവദ്വീപ് ഒരു പ്രത്യേക സമയത്ത്, എനിക്ക് തോന്നുന്നു ഡിസംബറിലൊക്കെയാണ് തോന്നുന്നു കേട്ടോ, എക്സാക്ട് എനിക്ക് ടൈം അറിയില്ല. അവര് കംപ്ലീറ്റ് മായാപൂര് എല്ലാ ദ്വീപിലും പോയി അവര് പരിക്രമ ചെയ്യും. പിന്നെ ഗോവർദ്ധന പരിക്രമ എന്ന് പറയുന്നത് 21 കിലോമീറ്ററാ. 21 കിലോമീറ്ററും നടന്ന് പരിക്രമ ചെയ്യുന്നവരുണ്ട്. ചിലവര് ചെറിയ ഓട്ടോറിക്ഷ പോലത്തെ ഒരു ഇത് കിട്ടും, അതിൽ പോവും. ചിലവര് എന്താ പറയാ പതുക്കെ നിന്ന് പോണവരുണ്ട്. ചിലവര് ഒരേ ഇതിൽ നടന്ന് പോണവരുണ്ട്. അത് പിന്നെ വൃന്ദാവന പരിക്രമ, അത് ഇതിലും വലുതാ. കംപ്ലീറ്റ് വൃന്ദാവനം പരിക്രമം ചെയ്യും. കാരണം ഭഗവാൻ നടന്ന ഭൂമിയല്ലേ ഇതെല്ലാം. ഗോവർദ്ധനത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഭഗവാൻ കയ്യിലേന്തിയതാണ് ഗോവർദ്ധനം. അപ്പൊ അത്രയും മഹത്വമുള്ള ഇതിനെ എന്താ പറയാ അതെല്ലാം ഒരു തപസ്സാണ്. ഇങ്ങനെ ഭഗവാന് വേണ്ടി ചെയ്യുന്നതിന് സാത്വികമായിട്ടുള്ള ഇതെന്ന് പറയും, തപസ്സെന്ന് പറയും. പിന്നെ എന്താ, സത്കാരമാന പൂജാർത്ഥം തപോദംബേന ജൈവയ ക്രിയതേ തദിഹ പ്രോക്തം രാജസം ജലമധ്രുവം. ഇനി ഇതിപ്പോ സാത്വികമായിട്ടുള്ളത്. രാജസമായിട്ടുള്ളത് എങ്ങനെയാന്ന് പറയുന്നത്, ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. ക്ഷണികവും അനിശ്ചിതവുമാണ്. അപ്പോ നമ്മുടെ തപസ് എന്ന് പറയുന്നത് എന്താ, അഹങ്കാരം കൊണ്ട് ചെയ്യണ തപസ് എന്നാ പറഞ്ഞത്. ഇപ്പൊ ഈ എന്തിനാന്ന് വെച്ചാൽ ചില ആൾക്കാർ ഇങ്ങനെ തപസ് ചെയ്യണത് എന്തിനാ വെച്ചാൽ മറ്റുള്ളവരെ ആകർഷിക്കാനായിട്ട്. ഞാൻ വലിയ ഭക്തനാണ്, ഞാൻ ഭയങ്കര തപസ്സാണ്, എന്റെ തപസ് എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. ചിലവർ അതിനെ പറ്റി പറയുക വരെ ചെയ്യും. അപ്പോ അങ്ങനെയെല്ലാം ചെയ്യണതിന് എന്നിട്ട് അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ അവര് വരുമ്പോ തന്നെ അവര് തന്നെ പറഞ്ഞ് കാല് കഴിയിച്ച് അവര് എന്നിട്ട് ബാക്കിയുള്ളവരിൽ നിന്ന് പൈസ മേടിക്കുക. പിന്നെ ഇപ്പൊ ചില സ്ഥലങ്ങളിൽ കാണാം. അതായത് ഇപ്പോ ഇതാണല്ലോ എന്താ പറയാ, കാർത്തിക മാസമാണ്, എല്ലാവരും
ദാമോദര ഭഗവാന് വിളക്ക് വെക്കണം കേട്ടോ. ഇതാണ് കാർത്തിക മാസമാണ്. അപ്പൊ ഈ കാർത്തിക മാസത്തില് ദാനം ചെയ്യണം. അപ്പൊ എനിക്ക് പൈസ താ, ഞാൻ കൊടുത്തോളാം. അങ്ങനെ എല്ലാ തരത്തിലുള്ള ചെയ്യണതൊക്കെ രാജസമായിട്ടാണ് എന്നാണ് പറയണത്. പിന്നെ അടുത്തത് എന്താ പറയണത്? മൂഢഗ്രഹേണാത്മനോ യദ് പീഡയാ ക്രിയതേ തപ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. ബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പോ നമ്മൾക്കറിയാം, ഈ എത്രയും തമോ ഗുണപ്രധാനത്തിലുള്ള തമോ ഗുണമായിട്ടുള്ള തപസ്സുകളാണ് പലതരത്തിലുള്ള അസുരന്മാര് ആചരിച്ചു വന്നിട്ടുള്ളത്. രാവണനായാലും ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, അവരൊക്കെ ഭയങ്കര തപസ് ചെയ്തിട്ടുള്ളവരാ. അവരെന്തിനാ അങ്ങനത്തെ തപസ് ചെയ്തിട്ടുള്ളത്? അവര് സ്വയം പീഡിപ്പിച്ചിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ. ഇപ്പൊ രാവണൻ തപസ് ചെയ്തിട്ട് ആർക്കാ ഗുണമുണ്ടായത്? രാവണന് ദോഷം ഉണ്ടായില്ലേ? ആർക്കെങ്കിലും ഗുണമുണ്ടായോ? അതുപോലെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും ഒക്കെ തപസ് ചെയ്തു, കുറെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കൂട്ടി. എന്നിട്ട് എന്താ? കുറെ ആൾക്കാരെ ഉപദ്രവിച്ചു. അപ്പൊ അങ്ങനെയെല്ലാം ചെയ്യണ തപസ്സിനെ തമോ ഗുണത്തിലുള്ളതാണ് എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ വ്യത്യസ്ത തരത്തിലുള്ള ദാനത്തിനെ കുറിച്ച് പറയുന്നു. ദാനം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം താമസി സാത്വികം സ്മൃതം. അതായത് ദേശേ കാലേ ച പാത്രേ ച, ദേശം കാലം പാത്രം. നമ്മൾ കൊടുക്കുന്ന ദാനം എവിടെ വച്ചാണ്, എങ്ങനെയുള്ള സ്ഥലത്താണ്, അർഹിക്കുന്നവർക്കാണോ, അർഹിക്കുന്ന സാധനമാണോ? ചിലവര് ദാനത്തിന്റെ പേരിൽ കുറെ പൈസ കൊടുത്താൽ ദാനമായി എന്നാ വിചാരം. എവിടെയെങ്കിലും കൊണ്ട് കുറെ ആൾക്കാർക്ക് നമ്മൾ കണ്ടിട്ടില്ലേ? ഇപ്പൊ ഗുരുവായൂരൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാണ്, എനിക്കറിയില്ല സത്യമാണോന്ന്. അവിടെ ഭിക്ഷ യാചിക്കാനായിട്ട് ഇരിക്കുന്ന ആൾക്ക് സ്വന്തമായിട്ട് ഫാക്ടറി വരെ ഉണ്ട് അത്ര പറയണേ. ഒരാളുടെ മകൻ ഡോക്ടറാണ്, വേറൊരാള്, അതൊരു ബിസിനസ്സാണ് അവർക്ക്. അങ്ങനെയുള്ളവർക്ക് ദാനം കൊടുത്താൽ നമുക്ക് വല്ല ഗുണമുണ്ടോ? ദാനത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? അതേപോലെ തന്നെ അവരെന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് കാറിൽ വരും, കാർ എവിടെയെങ്കിലും ഇട്ടിട്ട് അവരുടെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നങ്ങോട്ട് ഇരിക്കും. തിരുപ്പതി അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും നമ്മൾ എന്താ ചെയ്യണേ? നമ്മളെ എല്ലാവർക്കും ഇങ്ങോട്ട് പുണ്യം വാരി കോരി കിട്ടുമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കൊണ്ട് പൈസയും കൊടുക്കും. അത് തെറ്റ്. അറിയണ ആൾക്കാർക്ക് നമുക്കറിയാൻ പറ്റും. ചില കുട്ടികൾക്ക് പഠിക്കാൻ പൈസ ഇല്ല, നമ്മുടെ വീട്ടിൽ തന്നെ പണിയെടുക്കണവരുടെ മക്കളോ അല്ലെങ്കിൽ അവർക്ക് തന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് ചെയ്യാനായിട്ട് പറ്റണില്ല, വളരെ കഷ്ടപ്പെടുകയാണ്. അറിഞ്ഞിട്ടും നമുക്ക് ചെയ്യാൻ പറ്റണതാണെങ്കിൽ നമ്മൾ ചെയ്യാം. അറിഞ്ഞിട്ടും ചെയ്യാണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം ഉണ്ടാവും, എന്തെങ്കിലും ചെയ്യായിരുന്നു അല്ലേ എന്ന് നമുക്ക് കുറെ കഴിയുമ്പോൾ തോന്നും. അപ്പൊ നമ്മൾ ചെയ്തിരിക്കില്ല. അപ്പൊ ചെയ്യേണ്ട സമയത്ത് അങ്ങനെയുള്ളവർക്ക് ദാനം ചെയ്യാം. ഇപ്പൊ നമ്മൾ അറിയണ നമ്മുടെ തന്നെ അവിടെയുള്ള എന്താ പറയാ ആൾക്കാർക്കാണ് അവരുടെ കുട്ടിയുടെ കല്യാണം, ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും അവർക്ക് സഹായിക്കാം. നമ്മുടെ ബന്ധുക്കൾക്കും ചെയ്യാട്ടോ. അറിയണവർക്ക് മാത്രമല്ല, നമ്മുടെ ബന്ധുക്കൾക്ക് കഴിവില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാം. അതുകൊണ്ടാണ് ദേശേ കാലേച്ച പാത്രേ. അപ്പൊ ദേശവും കാലവും നോക്കിയിട്ട് വേണം ദാനം ചെയ്യാൻ. അങ്ങനെയുള്ള ദാനത്തിനെ സാത്വികം എന്ന് പറയുന്നു. ഇപ്പൊ ഇവിടെ ഒരു സ്വാമി എന്താ ചെയ്യണത്? ഒരു പ്രഭു എല്ലാവർക്കും ഭഗവാന്റെ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നു. അത് വളരെ വിശേഷമാണ്. ഭഗവാന്റെ പുസ്തകങ്ങൾ മറ്റുള്ളവർക്ക് വായിക്കുക എന്ന് വെച്ചാൽ അവര് പൈസ കൊടുത്ത് ചിലപ്പോൾ മേടിച്ചോളണമെന്നില്ല. നമുക്ക് കൊടുക്കാൻ പറ്റും അതെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയിട്ട് ചെറിയ ചെറിയ ബുക്ക് മതി, 35 രൂപ 40 രൂപയ്ക്കൊക്കെ കിട്ടും. അങ്ങനത്തെ പുസ്തകം വാങ്ങി എല്ലാവർക്കും വായിക്കാൻ കൊടുക്കുക. വായിക്കട്ടെ, അവര് അങ്ങനെയെങ്കിലും പ്രഭുപാദ ബുക്ക് 1 or 2 വായിച്ച് മനസ്സിലാക്കട്ടെ. പിന്നെ എന്താ പറയണേ, രാജസത്തിലുള്ള ഇതെങ്ങനെയാ ഇപ്പൊ കണ്ടില്ലേ? ഇപ്പൊ എവിടെ നോക്കിയാലും ഫേസ്ബുക്കില് ഓരോ തരത്തിലുള്ള ഫോട്ടോകൾ കാണും. അപ്പൊ നമുക്ക് തോന്നും, കണ്ടോ അയാൾ എത്ര ഇതായിട്ടാ ചെയ്തത്, അതെങ്ങനെയാ ചെയ്യണേ? നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അയാൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരാൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തോണ്ടല്ലേ അങ്ങനെ ഒരു പടം അവിടെ വരുന്നത്? അപ്പൊ അതെല്ലാം പ്ലാൻ ചെയ്തിട്ടൊക്കെയാണ് കുറെ ചെയ്യുന്നത്. പക്ഷെ നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കണതനുസരിച്ച് എന്തായി? അവരുടെ റേറ്റിംഗ് കൂടും, അവർക്ക് പൈസ കിട്ടും. അതാണ് ആകെ ഉണ്ടാവുന്ന സംഭവം.
അപ്പോ ഇവിടെ കാണിക്കുന്നത് എന്താ, ഈ പാവപ്പെട്ട വീട്ടിലുള്ളവർക്ക് കുറച്ച് പച്ചക്കറി സാധനങ്ങൾ കൊടുക്കണതിന് അവൻ സെൽഫി എടുത്തിട്ട് സെൽഫി എടുക്കുക അല്ലെ. ഈ ഇത് ശരിയായിട്ടുള്ള ദാനമല്ല, അത് നമ്മൾക്ക് പ്രശസ്തിക്ക് വേണ്ടി, അങ്ങനെയുള്ളതിനെ രാജസം എന്നാണ് പറയുന്നത്. പ്രത്യുപകാരാർത്ഥം പ്രമുദ്ദിശ്യ പാപുന ദീയതേച്ച പരിക്ലിഷ്ടം തദ്ദാനം രാജസം സ്മൃതം. അടുത്തത് താമസത്തിലുള്ള ദാനം. അദേശകാലേ യദ്ദാനം അപാത്രേ അഭ്യസ്യ ദീയതേ അസത്കൃതം അപജ്ഞാതം തത് താമസം ഉദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരവും കൂടാതെയോ അപജ്ഞതയോട് നൽകപ്പെടുന്നതും താമസം എന്ന് പറയുന്നു. ഇപ്പം നമ്മളിവിടെ ഒരാള് പൈസ വേണമെന്ന് പറഞ്ഞിട്ടിരിക്കുക, എന്തിനാ അയാള് പൈസ ചോദിക്കുന്നത്? അയാൾക്ക് കഞ്ചാവ് അടിക്കുക. ഇതിന് പൈസ കൊടുക്കുന്നത് ശരിയായിട്ടുള്ള ദാനാണോ? അല്ല. നമുക്കറിയാം അല്ലെ, ഇപ്പൊ ചില ആൾക്കാർ വളരെ കഷ്ടപ്പെട്ട് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. നമ്മൾ കൊടുത്തു എന്ന് വെക്കും, നേരെ പോയിട്ട് കള്ളു കുടിക്കും. കള്ളു കുടിച്ചു കഴിഞ്ഞ് ഭാര്യയുടെ അടുത്ത് പോയിട്ട് തമ്മി തലിയ ഭാര്യ എന്താ പറയാ, ആരാണോ ഒരു കുറെ ചീത്ത വാക്ക് വിളിച്ചിട്ട് പറയും, ആരാണോ ഇയാൾക്ക് ഇന്ന് പൈസ കൊടുത്ത അയാൾക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാക്കും കിട്ടും. അപ്പൊ നമ്മൾ കൊടുത്ത ദാനത്തിന്റെ ഗുണം എന്തായി? അതുകൊണ്ട് നമ്മൾ ദാനം ചെയ്യുമ്പോ ശ്രദ്ധയോടുകൂടെ ദാനം ചെയ്യണം. ഇനി ഇവിടെ 23 തൊട്ട് 28 വരെയുള്ളത് ഓം തത് സത് എന്നാണ് പറയുന്നത്. ഓം തത് സത് സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷനെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്നു. അപ്പോ നമുക്കറിയാം, ഏത് എന്താ പറയാ ശ്ലോകങ്ങൾ എടുത്താലും, ഇപ്പൊ സഹസ്രനാമം നമ്മൾ എടുക്കണ്ട, ഇപ്പൊ വിഷ്ണു സഹസ്രനാമം എടുത്തു, എന്തായാലും പറയാ അല്ലെ, ആദ്യം ഓം വെച്ചിട്ടാണ് തുടങ്ങുന്നത് അല്ലെ. ഓം വിശ്വം വിഷ്ണുർ വഷട്കാരോ. ലളിതാ സഹസ്രനാമം എടുത്താലോ, ഓം ശ്രീ മാത്രേ നമഃ, ഓം ശ്രീ മാതേ നമഃ. അപ്പൊ അവിടെയും ഓം വെച്ചിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ എല്ലാ സ്ഥലത്ത് ഏത് മന്ത്രം എടുത്താലും ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമ ശിവായ, ഓം ഗംഗണപതയേ നമ. അപ്പൊ ഏത് മന്ത്രത്തിന്റെ മുൻപിൽ നമ്മൾ ഓം. പക്ഷെ ഭഗവാൻ നമുക്ക് 10ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഓം ഇത്യേകാക്ഷരം ബ്രഹ്മം വ്യാഹരൻ മാമനുസ്മരൻ. അപ്പോ ഭഗവാനാണ് ഓം, പ്രണവ മന്ത്രം ഞാനാകുന്നു എന്ന് 10ൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഭഗവാന്റെ ഭഗവാനെ ഉച്ചരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ മന്ത്രങ്ങളും പറയുന്നത്. അതാണ് ഓം തത്, അത് ഭഗവാൻ. തത് സത്, സത് നിരപേക്ഷ സത്യം. അപ്പോ നമ്മൾ ചെയ്യണ ഓരോ കർമ്മങ്ങളും ആ ഭഗവാന് വേണ്ടിയിട്ട്, ദാനം, തപസ്, യജ്ഞം, ആരാധന എല്ലാം എങ്ങനെയാണോ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യണത് അതിനെയാണ് ഓം തത് സത്. അത് സത്യമാണ്, അത് നിരപേക്ഷ സത്യത്തിനാണ് നമ്മൾ അത് ചെയ്യുന്നത്. അതുകൊണ്ട് ഓം തത് സതിൽ നിർദ്ദേശോ ബ്രാഹ്മണ സ്ത്രിവിധ സ്മൃത ബ്രാഹ്മണസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാപുര. അപ്പോ നമ്മള് ഇത് യജ്ഞൈസ വിഷ്ണു എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെ. അതേപോലെ തന്നെ ഓം തദ് വിഷ്ണു എന്നിങ്ങനെയൊക്കെയുള്ള വേദമന്ത്രങ്ങളെല്ലാം ഓം തത് സത് അതിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോ അങ്ങനെ നമ്മൾ പരമപുരുഷന് വേണ്ടിയിട്ടാണ് ഓരോ കർമ്മങ്ങളും ചെയ്യേണ്ടതെന്നാണ് ഭഗവത്ഗീത നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ യജ്ഞം, ദാനം, തപസ് ഇതെല്ലാം ഈ 3 വാക്കുകൾ അനുഷ്ഠിച്ചുകൊണ്ട് വേണത്രേ നമ്മൾ ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യണ ഒരാള് കൃഷ്ണാവബോധസ്ഥിതനാണ്. അപ്പൊ ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയമായ അനുഷ്ഠാനമാണ് ഈ കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് വൈദിക സംസ്കാരം അങ്ങനെ തന്നെ നമ്മളെ അനുസരിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മള് ഓം തത് സത് എന്ന് പറയണം എന്നാണ് ഭഗവാൻ നമ്മള് ഭഗവത്ഗീത വായിക്കാറുണ്ട് പാരായണത്തില്. എന്താ പറയണത്? ഓം തത് സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അല്ലെ. അവിടെ നമ്മൾ ഓം തത് സത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഓം ഇതി ഏതത് ബ്രാഹ്മണോദേനിഷ്ടം
നാമ ആദ്യ ലക്ഷണത്തെ സൂചിപ്പിക്കുന്നു. ഓം എന്നാൽ വിഷ്ണു, പരമോന്നതനായ ലക്ഷ്യത്തെ സൂചിപ്പിക്കാൻ വേദസ്തുതികളുടെ തുടക്കത്തിൽ ഇത് സ്ഥാപിച്ചിരിക്കുന്നു. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുമൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഓം തത് ഓം തത് തത് തത്വം അസി, അത് തത്വം അസി എന്ന് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യം. ശബരിമലയിൽ കയറി ആ പടിക്കെട്ട് കയറി മുകളിലേക്ക് വരുമ്പോ തത്വം അസി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് നീയാകുന്നു, അത് ഞാനാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഇത്രയും അധികം പ്രശ്നം ഉണ്ടായത്. കാരണം അവിടെ ഇരിക്കുന്ന ആളും ഞാനും ഒന്നാണ്. അതുകൊണ്ട് എനിക്ക് അവിടെ സ്ത്രീയെ പുരുഷന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് എനിക്കും പോവാം ശബരിമലയില്. എന്താ വേദങ്ങളെന്നോ എന്താണ് വേദത്തിൽ പറഞ്ഞിട്ടുള്ളതെന്നോ ഒരു വിവരം ഇല്ലാണ്ട് നമ്മൾ ഓരോന്നും അത് കേട്ട് തുള്ളാനായിട്ട് നമ്മളെ പോലെ കുറെ പൊട്ടന്മാരും അല്ലെ. അപ്പൊ എന്താ ഉണ്ടാവണേ? ഭഗവാനെ മറന്നത് കൊണ്ടാണ് നമുക്ക് ഇതിനൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവണത്. അപ്പൊ മോക്ഷത്തിന് വേണ്ടിയുള്ള വിരക്തി തത് വിവരിക്കുന്നു. ഭൗതിക ബലങ്ങളെ അവഗണിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അപ്പോ ഭൗതിക ബലങ്ങളെ അവഗണിച്ച്, അതായത് ഓം തത് സത്ത് എന്ന് പറയുന്നത് ആധ്യാത്മികമാണ്, അതുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റ് പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണ്. സത് ഏവ സൗമ്യ, അത് ചാന്തോപനിഷത്തിലുള്ളതാണ്. സത് എന്നാൽ ശാശ്വതമായ. ഭഗവാന്റെ സേവനത്തിനായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ യഥാർത്ഥ ആത്മീയ സ്വഭാവം വെളിപ്പെടുത്തുന്നു. അത്തരം പ്രവർത്തനത്തിൽ പ്രവർത്തിച്ച വ്യക്തി ശാശ്വതമാകുന്നു. പ്രവർത്തനങ്ങൾ ശാശ്വതമായി ലക്ഷ്യമിടുന്നു. പ്രവർത്തനങ്ങളുടെ പ്രയോജനങ്ങൾ ശാശ്വതമാണ്. അപ്പോ സത്ത് എന്ന് പറയുന്നത് ശാശ്വതം. അപ്പൊ ആ തരത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ആധ്യാത്മികമാണ്, ചെയ്യുന്നത് ശാശ്വതമാണ്, ചെയ്യുന്ന ആളും ചെയ്യുന്ന പ്രവൃത്തി സാത്വികമാണ്, ചെയ്യുന്ന ആള് ശാശ്വതമാണ്, സത്താണ്, ചെയ്യുന്ന പ്രവൃത്തിയും സത്താണ്. ആ പ്രവർത്തനങ്ങളുടെ പ്രയോജനവും എപ്പോഴും നിലനിൽക്കുന്നതാണ്. കാരണം അത് ആധ്യാത്മികമാണ്. നമ്മൾ ഭഗവാനെ ഉദ്ദേശിച്ചാണ് അതെല്ലാം ചെയ്യുന്നത്. അതീന്ദ്രിയ ശബ്ദമായ ഓംകാരം, ആ ഊ മാ എന്നീ 3 അക്ഷരങ്ങളുടെ സംയോജനമാണെങ്കിലും ഓംകാരം ഉച്ചരിക്കുന്നവർ ഓംകാരവും വിഷ്ണുവും വ്യത്യസ്തമല്ലെന്ന് തിരിച്ചറിയും. ഓം എന്ന് പറയുന്നത് ആ എന്നാണ് പറയുക. അപ്പൊ അതിനെ 3ആയിട്ട് അറിയുന്നവൻ, ഓംകാരത്തിന് ആ എന്ന് പറയുന്ന അക്ഷരവും ഓ എന്ന് പറയുന്ന അക്ഷരവും മാ എന്ന് പറയുന്ന അക്ഷരവും തന്നെ ഉപാസിക്കുന്നവരുണ്ട്, ഓംകാരത്തിന് ഉപാസിക്കുന്നവര്. അപ്പൊ അത് എന്ന് പറയണത് ഭഗവാനെ തന്നെയാണ് എന്ന് ചൈതന്യ ചരിതാമൃതത്തിലെ ആദ്യ ലീലയിൽ പറയുന്നുണ്ട്. അപ്പോ നമ്മള് ഓം തത്സത് എന്ന് പറയുന്നത് അത്രയും ഉയർന്ന തലത്തിലാണ്. അകാരാണ്, അത് ആ ശ്ലോകാണിത്. അകാരാണോ അച്യുത കൃഷ്ണ സർവലോകൈക നായക, ഉകാരേണ അച്യുതോ രാധ, ഉകാരേണ അച്യുത രാധ, മകാരോ ജീവവാചക. അകാരോണച്യുത കൃഷ്ണ, അകാര എന്ന അക്ഷരം കൃഷ്ണനെ സൂചിപ്പിക്കുന്നു. അവൻ സർവലോകൈക നായക, ഭൗതികവും ആത്മീയവുമായ എല്ലാ ജീവജാലങ്ങളുടെയും ഗ്രഹങ്ങളുടെയും അധിപനാണ്. അപ്പോ അകാരം എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണനെയാണ് സൂചിപ്പിക്കുന്നത്. ഉകാരം എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയെ സൂചിപ്പിക്കുന്നു, കൃഷ്ണന്റെ ക്ലാദിനി ശക്തി. മകാരം സകല ജീവജാലങ്ങളെ, അതായത് നമ്മുടെ സാധാരണ ജീവസത്തകളെ. അപ്പോ ഭഗവാനും രാധാറാണിയും ജീവസത്തകളുമാണ് ഓം എന്ന് പറയണതെന്നാണ് നമ്മൾക്ക് ചൈതന്യ ചരിതാമൃതം പറഞ്ഞു തരുന്നത്. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെയും ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ് അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണീയങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോ ഇപ്പൊ നമ്മൾ പഠിച്ചത് ഏതാണ്? സത്ത്. സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത്.
കൃഷ്ണാവബോധത്തോടുകൂടെ ചെയ്യുന്ന യജ്ഞം, ദാനം, തപസ്, വിശ്വാസം, ആരാധന എല്ലാം സത്താണ്. എന്നാൽ ഇതിനെല്ലാം എതിരായിട്ട് ആരാണോ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അതെല്ലാം അസത്ത്. അതിനെയാണ് നമ്മൾ അസത്ത് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ പെട്ടുകിടക്കും. അപ്പോ അങ്ങനെ അതിനെല്ലാം നീചമായ പ്രവർത്തികൾ എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു തരത്തിലും, അതായത് വിഹിതമല്ലാണ്ട് കർമ്മങ്ങളെല്ലാം ചെയ്താൽ പരമലക്ഷ്യമായ കൃഷ്ണാവബോധത്തിൽ ഒരിക്കലും എത്തില്ല. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ഭഗവാനെ മനസ്സിലാക്കാണ്ട് വേദത്തിനെതിരായിട്ട് ചെയ്യുന്നവര് നരകലോകങ്ങളിൽ ചെന്ന് പതിക്കുന്നത് നമ്മൾ ഇതിനു മുമ്പിലേ പഠിച്ചിട്ടുണ്ട്. അതായത് കാമവും ക്രോധവും ലോഭമാണ് നരകത്തിലേക്കുള്ള വാതിലുകളും. അതിൽ ആസക്തരായവർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല എന്നും അവര് തിരിച്ച് ഈ നരകലോകത്തിൽ തന്നെ വന്ന് പതിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടെ പ്രഭുപാദ പറഞ്ഞു തരുന്നത്. ഭഗവാനെ മനസ്സിലാക്കാണ്ട് വൈദിക വിധിക്ക് എതിരായിട്ട് ചെയ്യണ ഏതൊരാളും അയാള് ഒരിക്കലും കൃഷ്ണാവബോധത്തിലേക്ക് എത്തിവരില്ല. അപ്പോ എങ്ങനെയെങ്കിലും നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു ആധ്യാത്മിക ആചാര്യനെ സ്വീകരിച്ചിട്ട് കൃഷ്ണാവബോധത്തോടുകൂടെ പ്രവർത്തിക്കണം. ആ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഏതൊരു കർമ്മവും സാത്വികമാണ്, സത്വകർമ്മമാണ്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സംസർഗം വേണം. അങ്ങനെ ശുദ്ധഭക്തന്മാരുമായിട്ട് സംസർഗം ചെയ്യുമ്പോൾ നമ്മളത് വിജയം, അതായത് വിജയം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ആധ്യാത്മിക ലോകത്തിൽ നിന്ന്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് ആധ്യാത്മിക ലോകത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണത്. അപ്പോ ഒരു ശരിയായ പരമ്പരയിൽ നിന്നുള്ള ഒരു ആചാര്യനെ കണ്ടെത്തി തദ്വിധി പ്രതിപാദേന, ഭഗവാൻ നമുക്ക് 4-ാമത്തെ അധ്യായത്തിൽ പറയണ്ടേ, വിധിയാവണ്ണം ഒരു ആചാര്യനെ കണ്ടെത്തി നമ്മൾ അതിനു വേണ്ട പരിശീലനം നേടിയിട്ട് ഭഗവാനിലെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടുകൂടെ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനോടുള്ള പ്രേമം. എല്ലാത്തിനും മുകളിൽ നമ്മൾ ഇനി എത്ര യാഗം ചെയ്ത്, ദാനം ചെയ്ത്, തപസ് ചെയ്താലും കൃഷ്ണ പ്രേമം എന്ന് പറയുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മളെ ഉയർത്തണം. അതിനു വേണ്ടിയായിരിക്കണം നമ്മുടെ സാധനകളെല്ലാം. ആ വൈദിക കർമ്മത്തിൽ കൂടെ ചെയ്യുന്ന സാധനകള് നമ്മള് എവിടേക്ക് എത്തിക്കും? ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കും. അങ്ങനെ അസത് കർമ്മത്തിൽ നിന്ന് നമ്മൾ സത്കർമ്മത്തിലേക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അങ്ങനെ ശ്രദ്ധാവിഭാഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 17-ാമത്തെ അധ്യായം ഇവിടെ സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവരും ദാമോദര ഭഗവാന് വിളക്ക് വയ്ക്കണം. ദാമോദരാഷ്ടകം ദിവസം ചൊല്ലുക. സന്ധ്യയ്ക്കായിരിക്കണം വിളക്ക് വയ്ക്കുന്നത്, വിശേഷാണ്. നെയ്വിളക്ക് തന്നെ കത്തിക്കണം. വീട്ടിലുള്ള എല്ലാവരെ കൊണ്ടും ഭഗവാനെ വിളക്ക് വയ്പ്പിക്കുക. എല്ലാവർക്കും ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ